ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. അപ്പൊ നമ്മളിന്ന് 9, 10, 11 3 ശ്ലോകം കൂടിയാണ് നമുക്ക് ഈ അധ്യായത്തിൽ ഈ ബുക്കിൽ എടുക്കാനുള്ളത്. 1 മുതൽ 8 വരെ നമ്മൾ പഠിച്ചു. അത് 3 ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ആദ്യത്തെ ഗ്രൂപ്പില് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളും ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളും ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളും കണ്ടു. രണ്ടാമത്തെ ഗ്രൂപ്പില് ഭക്തന്മാരെ കുറിച്ചാണ് കണ്ടത്. ഒന്നില് ഭക്തന്മാര് തമ്മിലുള്ള പ്രീതി ലക്ഷണം എങ്ങനെയായിരിക്കണം എന്ന് 4ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. 5ാമത്തെ ശ്ലോകത്തില് ഭക്തന്മാരുടെ തലങ്ങള്, ഓരോ ഭക്തന്മാരെ സമീപിക്കേണ്ടത് എങ്ങനെയാണെന്ന് കണ്ടു. 6ാമത്തേല് ഒരു ഭക്തന്റെ അടുത്ത് നമ്മള് വൈഷ്ണവാപരാധം ചെയ്യാൻ പാടില്ല. അതായത് ശാരീരികമായ ഭാഷയില് അല്ലെങ്കിൽ ശാരീരികമായ രീതിയില് ഒരു ഭക്തനെ നോക്കി കാണാൻ പാടില്ല എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ. 3ാമത്തെ ഗ്രൂപ്പില് നമ്മൾ എന്താ കണ്ടത്? ഭഗവാന്റെ നാമരൂപഗുണം അല്ലെ. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഒക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു. കൽക്കണ്ട പോലെ മധുരമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ അത് നമുക്ക് എന്താണ്, അവിദ്യ എന്ന് പറഞ്ഞ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ രുചി മനസ്സിലാകില്ല. പക്ഷെ എന്നാലും നമ്മൾ നിരന്തരം നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ രോഗം ഭേദമായി നമുക്ക് എന്ത് വരും, രുചി വരുന്നുള്ളത് നമ്മള് 7ാമത്തെ ഉപദേശത്തിൽ കണ്ടു അല്ലെ. 8ാമത്തെ ഉപദേശം എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു 7 ഉപദേശങ്ങളുടെ സംക്ഷിപ്താണ് 8ാമത് ഉപദേശം എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ പറഞ്ഞു 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എല്ലാം ശ്രവിച്ചും കീർത്തിച്ചും കൊണ്ട് കഴിച്ചു കൂട്ടണം. അങ്ങനെ കഴിച്ചു കൂട്ടി എന്താ പറയുക, വൃന്ദാവനം എന്ന ധാമത്തില് നമുക്ക് ഭഗവാനെ ഭജിച്ച് ഭഗവാനെ സ്മരിച്ച് കഴിയാൻ സാധിക്കും. അങ്ങനെ ഭജിച്ച് കഴിയുന്നവരുടെ കാലടിപ്പാടുകൾ നമ്മൾ പിന്തുടരാം എന്ന് നമ്മള് 8ാമത്തെ ഉപദേശമായിട്ട് രൂപഗോസ്വാമി പറഞ്ഞു തന്നു. ഇതുവരെ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ക്ലിയർ ആയോ? എല്ലാവർക്കും മനസ്സിലായോ? ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടി ഓർക്കുക, നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ശ്ലോകം 9, 9ാമത്തത് ഇനി ഇതേപോലെ തന്നെ. മിനിറ്റ്. 9ാമത്തത് നമ്മൾ ഇനി പറയാൻ പോണത് 9, 10, 11 ഈ ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത് 9ാമത്തേല്. അപ്പൊ സ്ഥലങ്ങളുടെ ശ്രേണി എന്ന് പറയുമ്പോ ഭഗവാൻ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാൻ ഏറ്റവും പ്രിയം എന്താണ്? ശരി, ഏറ്റവും പ്രിയം ഭഗവാൻ ആരാണ്? ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? രാധാറാണിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന് രാധാറാണിയുടെ ഒപ്പം തന്നെ പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ട്. രാധാകുണ്ട് എന്ന് വെച്ചാല് രാധാറാണിയുടെ സരസാണത്. രാധാറാണിയുടെ സരസ് നദി രാധാകുണ്ട്. ഭഗവാൻ അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാറാണിയുടെ രാധാകുണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ രാധാറാണിയുടെ സരസ് നദി എന്ന് പറയാം. അങ്ങനെ അപ്പോ ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ് അല്ലെ. ആ വൃന്ദാവനത്തിന് താഴെ ഏതാണ് സ്ഥലം വരുന്നത്? ഗോലോക വൃന്ദാവനത്തിന് താഴെ ഏതാണ്? ഗോലോക വൃന്ദാവനത്തിന് താഴെ ഏതാ വരുന്നത്? ഏതാ? വൈകുണ്ഠം അല്ലെ. വൈകുണ്ഠ ലോകങ്ങളല്ലേ ഗോലോക വൃന്ദാവനത്തിന് താഴെ ഏതാണ്? വൈകുണ്ഠ ലോകങ്ങള്. അതിന് താഴെ ഏതാണ്? ഹരേ കൃഷ്ണ. വൈകുണ്ഠ ലോകങ്ങളുടെ താഴെ ഏതാണ്? മറന്നോ? ഏതാ? ഹരേ കൃഷ്ണ. എല്ലാവരും മറന്നോ അതോ
ഹരേ കൃഷ്ണ. ഈ 3 ലോകങ്ങൾ ഏതൊക്കെയാണ്? കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. ക്ഷീരസാഗരം. ഈ 3 ലോകങ്ങള് ഏറ്റവും മുകളിൽ ഏതാണ്? ഈ പിങ്ക് കളറിൽ കാണുന്നത് ഗോലോക വൃന്ദാവൻ. ഗോലോക വൃന്ദാവൻ. അതിന്റെ അടിയിൽ ബ്ലൂ കളറിൽ കുറെ യെല്ലോ ചെറിയ ചെറിയ ലോകങ്ങളായിട്ട് കാണുന്നത് ഏതാണ്? വൈകുണ്ഠം. വൈകുണ്ഠ ലോകങ്ങൾ. അതിന്റെ അടിയിൽ കാണുന്നത് ഏത് ലോകാണ്? ഭൂലോകമല്ല, ഭൗതിക ലോകം അല്ലെ? ഭൗതിക ലോകത്തിന്റെ ഉള്ളിലാണ് ഭൂലോകം വരുന്നത് ആണല്ലോ. 3 ലോകങ്ങള്. വൈകുണ്ഠ ലോകം, നടുക്ക് വരുന്നത്, മേലെ ഗോലോക വൃന്ദാവനം, താഴെ ഭൗതിക ലോകം. ചോദിച്ചത് മനസ്സിലാവണ്ടാണോ നിങ്ങൾക്ക്? മനസ്സിലായി. അപ്പൊ നമ്മളെന്താ പറഞ്ഞ അപ്പൊ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങൾ അല്ലെ? വൈകുണ്ഠ ലോകം. അപ്പൊ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലാണ്. അതിന്റെ താഴെയാണ് വരുന്നത് ഇത് വൈകുണ്ഠ ലോകം. ഭഗവാൻ അപ്പൊ ആത്മീയ ലോകങ്ങളിലാണ് വൈകുണ്ഠ ലോകവും ഏത് വരുന്നത്? ഗോലോക വൃന്ദാവനം വരുന്നത്. ഭൗതിക ലോകം മാത്രമാണ് ആത്മീയ ലോകത്തിന്റെ താഴെ. പക്ഷെ ഭഗവാന് എന്നാലും പ്രിയം ഏതാണ്? വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയം മധുരയാണ്. എന്തുകൊണ്ടാണ്? മധുരയിലാണ് ആര് ജനിച്ചത്? ഭഗവാൻ ജനിച്ചത്. വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലം ഏതാണെന്ന് പറയണത്? മധുരയാണെന്ന് പറയണത്. മധുരയേക്കാൾ പ്രിയം ഭഗവാൻ ഏതാണെന്ന് അറിയാമോ? കാരണം എന്താണ്? ഭഗവാന്റെ ലീലകൾ മുഴുവൻ നടന്നത് എവിടെയാണ്? വൃന്ദാവനത്തിലാണ്. ആ വൃന്ദാവനത്തെക്കാൾ പ്രിയമാണ് ഭഗവാൻ ഏതാ? ഗോവർദ്ധന പർവ്വതം. കാരണം എന്താണ്? രാധാറാണിയുടെ ഒപ്പം ലീലകൾ മുഴുവനും ചെയ്തുകൊണ്ടിരുന്ന ഭഗവാൻ എപ്പോഴും കാര്യം മേയിച്ച് നടന്നതും എല്ലാതും എവിടെയാണ്? ഈ ഗോവർദ്ധനഗിരിയുടെ താഴെയാണ് അല്ലെ? അതുകൊണ്ട് ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ പ്രിയമാണ്. ഈ ഗോവർദ്ധനത്തെക്കാളും പ്രിയാണ് ഭഗവാൻ എന്ത്? രാധ കൊണ്ട്. രാധാറാണിയുടെ സരസ്. അതായത് ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇപ്പൊ ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര, മധുരയേക്കാൾ പ്രിയമാണ് ഏത്? വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയമാണ് ഗോവർദ്ധനം, ഗോവർദ്ധനേക്കാൾ പ്രിയമാണ് രാധാകുണ്ട്. അതാണ് നമ്മുടെ 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ്? രാധാറാണിയുടെ രാധാകുണ്ട് അല്ലെ? രാധാറാണിയുടെ രാധാകുണ്ടാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ വൈകുണ്ഠത്തെക്കാൾ പ്രിയ മധുര, മധുരയേക്കാൾ പ്രിയം വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ട്. ഭഗവാനായ ഓർഡറിൽ തന്നെ എഴുതി വെക്കാം നമ്മള്. എന്താണ്? വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര, മധുരയേക്കാൾ പ്രിയമാണ് വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയമാണ് ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയമാണ് രാധാകുണ്ട്. അപ്പൊ ഈ ഓർഡറിൽ ഇപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടാണ്. അതിനേക്കാളും കുറച്ച് ഇഷ്ടം കുറഞ്ഞത് ഗോവർദ്ധനം, കുറച്ചും കൂടി കുറവ് വൃന്ദാവനം, കുറച്ചും കൂടി കുറവ് മധുര, ഏറ്റവും കുറഞ്ഞത് വൈകുണ്ഠം. അതാണ് നമ്മള് 9ാമത്തെ ഉപദേശത്തിൽ അല്ലെങ്കിൽ 9ാമത്തെ ശ്ലോകത്തില് നമ്മൾ പഠിക്കാൻ പോണത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാ വിവേകീനാക. വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമണാത്
तत्रापि गोवर्धन राधाकुण्डमिहापि गोकुलापते प्रेमामृताप्लावनात् कुर्यादस्य विरोचितो गिरितटे सेवां विवेकिना कः वैकुण्ठाजनितो वरामतुपुरी तत्रापि रसोत्सवात् वृन्दारण्यमुदारपाणिरमणात् तत्रापि गोवर्धन राधाकुण्डमिहापि गोकुलापते प्रेमामृतप्लावनात् मुह्यादस्य विरोचतो गिरितटे सेवां विवेकिनः ഇവിടെ എന്താ പറഞ്ഞത് ഇതിന്റെ മീനിങ് പറഞ്ഞത് നമ്മളിപ്പോ പറഞ്ഞത് തന്നെ ഭഗവാന്റെ മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. ഇപ്പൊ മധുര എന്ന് പറഞ്ഞ പുണ്യമായ സ്ഥലമാണ് എന്ത്? മധുര. ആ മധുര എന്ന് പറഞ്ഞ സ്ഥലം എങ്ങനെയാണെന്നാ പറയുന്നത്? ജനനം ഹേതുവായിട്ട് ഭഗവാൻ ജന്മമെടുത്ത സ്ഥലമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പൊ വൈകുണ്ഠത്തിനേക്കാളും മികച്ചു നിൽക്കുന്നതാണ് എന്ത്? മധുര. കാരണം ഭഗവാൻ ജനിച്ച സ്ഥലമാണ്. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. പിന്നെ ഭഗവാന്റെ ലീലകള്, രാസലീല പോലുള്ള വിശേഷപ്പെട്ട ഭഗവാന്റെ ലീലാവിനോദങ്ങൾ നടന്ന സ്ഥലമാണ് വൃന്ദാവനം. അതുകൊണ്ട് തന്നെ മധുരയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? വൃന്ദാവനം. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കയാലും അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മറിയേറിയതാണ്. ഇപ്പൊ വൃന്ദാവന പർവ്വതം നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ ചെറുവിരലിനെ ഉയർത്തിയതാണ്. അങ്ങനെ ചെയ്തത് കൊണ്ടും പിന്നെ അനേകം ലീലകളിൽ ഏർപ്പെട്ടത് കൊണ്ടും ആ വൃന്ദാവനം എന്താണ്? ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്, മേന്മയേറിയതാണ്. എല്ലാറ്റിലും മികച്ചതാണ് രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കവിഞ്ഞൊഴുകുന്നു. അപ്പൊ എന്താണ്? ഗോകുലനാഥനായ ഭഗവാന്റെ ആ ദിവ്യപ്രേമമാകുന്ന അമൃത് ഏതിൽ കവിഞ്ഞൊഴുകാണ്? രാധാകുണ്ടില്, രാധാറാണിയുടെ സരസില് കവിഞ്ഞൊഴുകുന്നത് കൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ട് എന്ന് പറയാം. അങ്ങനെയിരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക? അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്തെന്ന് മനസ്സിലായി, നമുക്ക് രാധാകുണ്ടാണെന്ന് മനസ്സിലായി. അപ്പൊ വിവേകശാലിയായ ഒരു വ്യക്തി എന്താണ് ചെയ്യുക? രാധാകുണ്ടിനെയാണ് സേവിക്കുക അല്ലെ എന്ന് ആരാണ് അതില് വിമുഖനായിരിക്കുക? അപ്പൊ നമ്മൾ എന്താ ഈ 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളെ കുറിച്ച് അല്ലെ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഇവിടെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട് വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയം ഏതാണ്? മധുരയാണെന്ന് കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ബാല്യകാല ലീലകള് ഒക്കെ നടന്നത് കൊണ്ട് മധുരയേക്കാൾ പ്രിയമാണ് വൃന്ദാവനം എന്ന് മനസ്സിലായി. പിന്നെ ഭഗവാൻ എന്താണ്? ഗോവർദ്ധന അല്ലെ, ചെറുവിരല് ഉയർത്തിയിട്ട് കുറെ ലീലകള് എവിടെ നടന്നിട്ടുണ്ട്? ഗോവർദ്ധനത്തിന്റെ അവിടെ നടന്നതുകൊണ്ട് ഭഗവാന് വൃന്ദാവനത്തെക്കാൾ പ്രിയമാണ് ഗോവർദ്ധനം എന്ന് പറഞ്ഞു. പിന്നെ അതിനേക്കാൾ പ്രിയമാണ് എന്ത്? രാധാറാണിയുടെ രാധാകുണ്ട് എന്ന് കണ്ടു. അതാണ് അപ്പൊ ഈ 9ാമത്തിൽ പറയണ ശ്രേണി ഏത്? മനുഷ്യരാശിയുടെ അല്ല, ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു എന്താണ് പറയണത്? മോളിന്ന് പറയുമ്പോ ഫസ്റ്റ് വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുര, മധുരയേക്കാൾ പ്രിയം വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ട്. മനസ്സിലായോ? ഇങ്ങനെ പഠിച്ചാൽ മതി. ഇതിൽ നിങ്ങൾക്ക് വൈകുണ്ഠം ഫസ്റ്റ് മുകളിൽ വരുമ്പോ ആദ്യം വൈകുണ്ഠം, അതായത് ഏറ്റവും ഇഷ്ടം കുറഞ്ഞതാണ് ഏറ്റവും മുകളിൽ വരുന്നത് വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുര. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട്. അതിനേക്കാൾ പ്രിയം വൃന്ദാവനം, കാരണം ഭഗവാന്റെ രാസലീലകൾ നടന്നതുകൊണ്ട്. പിന്നെ വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനം, കാരണം ഭഗവാന്റെ പലതരം ലീലകള് ഗോവർദ്ധനത്തിന് വന്നിട്ടുള്ളത് കൊണ്ട്. അതിനേക്കാൾ പ്രിയം രാധാകുണ്ട്, കാരണം രാധാറാണിയുടെ സരസായതുകൊണ്ട്. അങ്ങനെ അതാണ് ഈ 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. മനസ്സിലായി. പറയാവോ?
പറഞ്ഞോളൂ മാതാജി. വൈകുണ്ഠത്തെക്കാൾ പ്രധാനമാണ് മധുര. വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുര, മധുരയേക്കാൾ പ്രിയമാണ് വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ വൃന്ദാവനത്തെക്കാൾ പ്രിയമായത് പ്രിയം ഗോവർദ്ധനം, ഗോവർദ്ധന പർവ്വതത്തെക്കാൾ പ്രിയം ഒരാള് പറയാവോ? പറയട്ടെ മാതാജി, പറയട്ടെ. ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയാണ് 9-ാം അധ്യായത്തിൽ പറയുന്നത്. ഏറ്റവും കൂടുതൽ വൈകുണ്ഠലോകം. വൈകുണ്ഠലോകത്തെക്കാൾ ഇഷ്ടം മധുരയിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. മധുരയേക്കാൾ ഇഷ്ടമാണ് വൃന്ദാവനം. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ നടന്ന സ്ഥലമാണ്. അതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഗോവർദ്ധനഗിരി, ശ്രീകൃഷ്ണന്റെ ബാലലീലകളും മറ്റും നടന്നത്. അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് പ്രിയ ഭാജനമായ രാധാറാണിയുടെ സ്ഥലം. രാധാകുണ്ട്. ഹരേഷ്ണ മാതാജി ഒരാൾ കൂടി പറഞ്ഞേ. ഹരേഷ്ണ മാതാജി, ഞാൻ പറയട്ടെ. ഭഗവാന് ഏറ്റവും കൂടുതൽ വൈകുണ്ഠം, അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് മധുര, മധുരയേക്കാൾ കൂടുതൽ ഇഷ്ടം വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ കൂടുതൽ ഇഷ്ടം ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ കൂടുതൽ ഇഷ്ടം രാധാകുണ്ട്. ഇതാണ്. അതെ, അതില് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം വൈകുണ്ഠം എന്ന് പറഞ്ഞിട്ടല്ല തുടങ്ങേണ്ടത്. ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട് ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ മധുരയാണ് പ്രിയം. മധുര അങ്ങനെയല്ല പറയണത്. ഏറ്റവും കൂടുതൽ ഇഷ്ടം വൈകുണ്ഠം എന്ന് പറഞ്ഞു തുടങ്ങുമ്പോ നമ്മൾ കുറെ നാളെത്തുമ്പോ നമുക്ക് സംശയം. ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയം ഏതാണ്? മധുര. അങ്ങനെയല്ലേ പറയുന്നത്? ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറയാവോ? ഹരേ കൃഷ്ണ. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ വൈകുണ്ഠത്തിനേക്കാൾ ഇഷ്ടമായത് മധുരയിലാണ് ഭഗവാൻ ജനിച്ചത്. മധുരയേക്കാൾ ഇഷ്ടം വൃന്ദാവനം, വൃന്ദാവനത്തിലാണ് ഭഗവാന്റെ രാസലീലകളെല്ലാം നടന്നത്. അതിനേക്കാൾ ഇഷ്ടം ഗോവർദ്ധനഗിരി ഭഗവാൻ ചെറുവിരലിൽ ഉയർത്തിപ്പിടിച്ചത്. ഏറ്റവും കൂടുതൽ ഇഷ്ടം രാധാകുണ്ടാണ്. രാധാ റാണിയുടെ സരസായതുകൊണ്ട് ഭഗവാൻ ഇഷ്ടം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. രാജലക്ഷ്മി മാതാജി പറഞ്ഞോളൂ. ഭഗവാന്റെ ജന്മസ്ഥലമായ മധുര വൈകുണ്ഠത്തെക്കാൾ മികച്ചു നിൽക്കുന്നു. ഭഗവാന്റെ ബാല്യലീലകൾ ആടിയ വൃന്ദാവനം മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ്. മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ്. ഈ ഭഗവാൻ രാസലീലകൾ ആടിയ ഗോവർദ്ധന പർവ്വതം ഈ വൃന്ദാവനത്തിനേക്കാൾ രാസലീല നടന്നത് വൃന്ദാവനത്തിലാണ് കേട്ടോ. മറ്റ് ലീലകൾ എന്ന് പറയാം. ഗോവർദ്ധനത്തില് വേറെയും കുറെ ലീലകൾ നടന്നിട്ടുണ്ട്. ഗോവർദ്ധനഗിരിയുടെ ലീല വന്നിട്ടുണ്ട്. അപ്പൊ മറ്റ് ലീലകൾ എന്ന് പറയാം. മറ്റ് ലീലകളാടിയ ഗോവർദ്ധനം വൃന്ദാവനത്തിനേക്കാൾ മികച്ചതായിട്ട് നിൽക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട രാധാകുണ്ട്. ഇതിലെല്ലാം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട്. സ്ഥലം ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാനിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി, അതാണ് 9-ാമത്തെ ഉപദേശം അല്ലെങ്കിൽ 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര, മധുരയേക്കാൾ പ്രിയമാണ് വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനം, ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ട്. ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ട് മധുര ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. അപ്പൊ നമുക്കറിയാം, ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാൾ മേന്മയുള്ളതാണ്. ആത്മീയ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ തന്നെ നമുക്ക് കുറെ നിയമങ്ങൾ ഉണ്ട് അല്ലെ. അത് മുഴുവൻ നമ്മൾ പാസ്സായാലേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ആ ഭഗവാൻ ജനിച്ചത് മധുരയിലായതുകൊണ്ട് ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ത്? ഭൗതിക ലോകത്തില് നമ്മൾ ഈ പറഞ്ഞ മധുര അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായതായിട്ട് കണക്കാക്കുന്നു. വൃന്ദാവനം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമായതുകൊണ്ട് മധുരയേക്കാൾ യോഗ്യത കൂടുതൽ അതാണ്. അപ്പൊ വൃന്ദാവനമാണെങ്കിലോ ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമായതുകൊണ്ട് മധുരയേക്കാൾ യോഗ്യത എന്തിനുണ്ട്? വൃന്ദാവനത്തിനുണ്ട്. ഇത് വൃന്ദാവനത്തിലെ പ്രേം മന്ദിറാണിത് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് ഇവിടെ. വൃന്ദാവനത്തെക്കാൾ ഭഗവാന് ഏറ്റവും മികച്ചതാണ് ഗോവർദ്ധനം.
കാരണം ഇന്ദ്രന്റെ കഠിന വർഷപാതങ്ങളിൽ നിന്ന് ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപിക ഗോപന്മാരെയും സംരക്ഷിക്കുന്നതിനായി കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. അപ്പൊ നമുക്കറിയാം വൃന്ദാവനത്തില് ഗോവർദ്ധന ലീല നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ വൃന്ദാവനത്തില് ആരെയാണ് ഇന്ദ്രൻ കോപം കാട്ടിയിട്ട് ആ കോപത്തിന്റെ നിമിത്തം എന്താണ് കഠിന വർഷമായിട്ട് മഴയായിട്ട് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എന്താണ് സമ്പർത്തക എന്ന് പറഞ്ഞിട്ട് മഴയുടെ പേരെന്താണ്, അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പൊ അങ്ങനെ ഒരു കഠിനമായ മഴയാണ് പെയ്യുന്നത്. അപ്പൊ ഈ മഴയിൽ നിന്ന് വൃന്ദാവനവാസികളെ മുഴുവനും രക്ഷിക്കാനായിട്ട് ഭഗവാൻ എന്താ ചെയ്തത്, ആ ഗോവർദ്ധനഗിരി ഉയർത്തിപ്പിടിച്ച് അതിന്റെ ചുവട്ടിലേക്ക് എല്ലാവരെയും കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തുക ചെയ്യുന്നത്. ഒരു കൊട പോലെ ഉപയോഗിക്കുക ചെയ്യുന്നത്. തന്റെ ചെറുവിരലില് ആ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയുമുള്ള ലീലകൾക്ക് സാക്ഷിയായതുകൊണ്ട് ഭഗവാന് ഗോവർദ്ധന പർവ്വതവും മികച്ചതാണെന്ന് പറയാം. കൃഷ്ണൻ കാലികളെ മേച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും അവിടെയാണ്. ഇതാണ് ഗോവർദ്ധനഗിരി. അപ്പൊ കാലികളെ മേച്ച് നടന്നതും പ്രിയതമയായിട്ടുള്ള രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും ഒക്കെ എവിടെയാണ്, ഈ ഗോവർദ്ധനത്തിലായിരുന്നു. അതുകൊണ്ട് ഗോവർദ്ധന പർവ്വതം ഭഗവാന് പ്രിയപ്പെട്ടതാണ്. രാധാകുണ്ഡം മേൽപ്പറഞ്ഞ എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ്. അപ്പൊ ഇനി രാധാകുണ്ടാണെങ്കിലോ ഇതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് രാധാകുണ്ട്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ടത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ടത് എന്താണ്? അപ്പൊ രാധാകുണ്ടാണ്. അപ്പൊ എന്താണ് ഭഗവാന്റെ ആ പ്രേമം അത് കരകവിഞ്ഞൊഴുകിയത് എവിടെയാണ്? ഈ രാധാകുണ്ടിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉത്തമ ഭക്തന്മാര് രാധാകുണ്ടില് താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഇതാണ് രാധാകുണ്ട് പുള്ളി കാണുന്നത്. കെട്ടി നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പുറത്ത് രാധാകുണ്ട്, അതിന്റെ ഇപ്പുറത്ത് ശ്യാമകുണ്ട്. 2 കുണ്ടുണ്ട്. രാധാറാണിയുടെ സരസ്സുണ്ട്, ഭഗവാന്റെ സരസ്സുണ്ട് അപ്പുറത്തും ഇപ്പുറത്തായിട്ട്. ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് രാധാകുണ്ടിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയ സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ടിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോ രാധാകുണ്ടിന്റെ സ്ഥാനം ആദ്യം ഇപ്പൊ വൃന്ദാവനം കാട് പിടിച്ചു കിടക്കുകയാണല്ലോ. അപ്പൊ അവിടെ രാധാകുണ്ടിന്റെ സ്ഥലം എവിടെയാണെന്നുള്ളത് ശരിക്കും കണ്ടുപിടിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു വൃന്ദാവനം സന്ദർശിച്ചപ്പോ പെട്ടെന്ന് സാധിച്ചില്ല. ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം അവിടെ നോക്കി വന്നപ്പോ എന്താണ്, ചെറിയൊരു സരസ് കണ്ടുപിടിച്ചു. പിന്നെ അത് തന്നെയാണ് ശരിയായിട്ടുള്ള രാധാകുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹം. പിന്നെ അത് ഈ ഷഡ്ഗോസ്വാമിമാരാണ് അത് ശരിക്കും അത് ആ രാധാകുണ്ട് ഇന്നത്തെ രീതിയിലാക്കി നല്ല രീതിയിലാക്കി മാറ്റിയത്, കണ്ടുപിടിച്ചത്. ബാക്കിയൊക്കെ ചെയ്തത് ആരാണ്? ഷഡ്ഗോസ്വാമിമാരാണ്. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച സമയത്ത് അദ്ദേഹം അത് കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. വൃന്ദാവനവും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത് ചൈതന്യ മഹാപ്രഭു ആണ്. അനന്തരം 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ട് പുനരുദ്ധരിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ടത്തിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവവും അറിയാൻ കഴിയില്ല. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക്, അതായത് ഭഗവാന്റെ രഹസ്യമായ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിന്റെ സേവനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഈ രാധാകുണ്ടത്തിന്റെയോ അല്ലെങ്കിൽ അതിന്റെ ആത്മീയമായിട്ടുള്ള പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവവും ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ക്വസ്റ്റ്യൻ ഞാൻ ഇതിൽ തന്നെ വായിക്കട്ടെ. അപ്പൊ 9ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? 9ാമത്തിൽ പറയുന്നത് ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയാണ് പറയുന്നത് അല്ലെ. അതിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര. ജനനം ഹേതുവായതുകൊണ്ട് മധുര പ്രിയപ്പെട്ടതാണ്. അതിനേക്കാൾ പ്രിയമാണ് വൃന്ദാവനം. ഭഗവാന്റെ രാസലീല പോലുള്ള ലീലകൾ നടന്നതുകൊണ്ട് വൃന്ദാവനം പ്രിയപ്പെട്ടതാണ്. അതിനേക്കാളും പ്രിയമാണ് ഗോവർദ്ധനം. കാരണം രാധാറാണിയെ കാത്തിരുന്ന സ്ഥലമാണ്. കാലികൾ മേച്ച് നടന്ന സ്ഥലമാണ്. കുറെ മറ്റു ലീലകളൊക്കെ നടന്നിരുന്നത് എവിടെയാണ്? ഗോവർദ്ധനത്തിലായതുകൊണ്ട് ഗോവർദ്ധനം പ്രിയപ്പെട്ടതാണ്. അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട്. കാരണം രാധാറാണിയുടേതാണത്. അവിടെ ഭഗവാന്റെ പ്രേമം, ദിവ്യപ്രേമം കരകവിഞ്ഞൊഴുകുന്നു എന്ന് പറഞ്ഞു. അതാണ് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഗോവർദ്ധന പർവ്വതം മികച്ചതാകുന്നത്?
ഭഗവാൻ ഗോപന്മാരെ എല്ലാരെയും രക്ഷിച്ചു ഗോവർദ്ധനം കുടയാക്കി നിർത്തി കൊടയാക്കി നിർത്തിയ ലീല നടന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലുള്ള ഗോവർദ്ധന പർവ്വതത്തിലാണ് എന്ത് നടന്നത്? കാലികളെ മേച്ച് നടന്നതും പിന്നെ രാധാറാണിയെ കാത്തിരുന്നതും ഒക്കെ എവിടെയാണ്? ഗോവർദ്ധനത്തിലാണ് അല്ലെ. അതുകൊണ്ട് ഗോവർദ്ധനം പ്രിയപ്പെട്ടതാണ്. രാധാകുണ്ട് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം എന്താണ്? ഗോകുലനാഥ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമം അതിലുണ്ടെന്ന്. രാധാറാണിയുടെ പ്രിയപ്പെട്ട സരസാണത്. മാത്രമല്ല കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുങ്ങിയത് അവിടെയാണ്. അതുകൊണ്ട് രാധാകുണ്ഡം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ്. വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലകളുമായി ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകൾ കുറെ ഉണ്ടല്ലോ അല്ലെ. കോകിലവനം, 9 ഇല്ലേ മാതാജി? തലവനം, മധുവനം, ബഹുലവനം. 3 എണ്ണാണ് പറയുന്നത്. തലവനം, ബഹുലവനം, മധുവനം. 3 വനങ്ങൾ. താലവനം, മധുവനം, ബഹുലവനം. ഇതിൽ പറഞ്ഞിരിക്കുന്ന 3 പേരുകളാണ് പറഞ്ഞിരിക്കുന്നത്. വൃന്ദാവനത്തില് ഭഗവാന്റെ ലീലയുമായി ബന്ധപ്പെട്ട വനങ്ങൾ പറയുന്നത് മധുവനം, ബഹുലവനം, താലവനം. ഒന്നുകൂടി പറയാമോ മാതാജി? കാലവനം, മധുവനം, താട്ടോ തലര താലവനം, മധുവനം, ബഹുലവനം. ഓക്കെ മാതാജി. എന്തുവനോ? ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. നമ്മളിപ്പോ ഫസ്റ്റ് പറഞ്ഞത് തന്നെ. ആ ശ്രേണിയായിട്ട് പറയുമ്പോ നമ്മൾ പറഞ്ഞു വൈകുണ്ഠം, വൈകുണ്ഠത്തിന് താഴെ മധുര, വൃന്ദാവനം, താഴെ ഗോവർദ്ധനം, ഗോവർദ്ധനത്തിന് താഴെ രാധാകുണ്ട്. രൂപഗോസ്വാമി രാധാകുണ്ടിന് പ്രാധാന്യം നൽകിയത് എന്തുകൊണ്ടാണ് രൂപഗോസ്വാമി നൽകിയത്? കാരണം ചൈതന്യ മഹാപ്രഭു ആ രാധാകുണ്ട് കണ്ടുപിടിക്കുന്നതില് ഭയങ്കര അഭിലാഷം പ്രകടിപ്പിച്ചത് കൊണ്ട് അത് ആരും പ്രാധാന്യം നൽകി? രൂപഗോസ്വാമി പ്രാധാന്യം നൽകി. ചൈതന്യ മഹാപ്രഭു രാധാകുണ്ട് കണ്ടുപിടിക്കുന്നതിന് വളരെയധികം ഉത്സാഹം കാണിച്ചു അല്ലെ. അതുകൊണ്ടാണ് രൂപഗോസ്വാമി അതിന് പ്രാധാന്യം നൽകിയത്. ഇനി ഇതിന്റെ ആൻസർ നമുക്ക് ലാസ്റ്റ് നിന്നും കിട്ടും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മനസ്സിലായോ 9ാമത്തെ എല്ലാവർക്കും? മനസ്സിലായി. സ്ഥലങ്ങളുടെ ശ്രേണി എളുപ്പല്ലത്. അടുത്തത് 10ാമത്തത് ഇതേപോലെ തന്നെ മനുഷ്യരാശിയുടെ ശ്രേണി. ഇപ്പൊ നമ്മൾ സ്ഥലങ്ങളുടെ ശ്രേണിയാ പറഞ്ഞത് അല്ലെ. ഇനി ഭഗവാൻ ഇഷ്ടപ്പെട്ട മനുഷ്യരുടെ ശ്രേണിയാണ് അടുത്തത് പറയുന്നത്. 10ാമത്തേല് മനുഷ്യരുടെ ശ്രേണി. അപ്പൊ ഭഗവാൻ ഏറ്റവും ഇഷ്ടം ആരെയാണ്? രാധാറാണി. അത് സംശയമില്ല നമുക്ക്. അപ്പൊ ഏറ്റവും ലാസ്റ്റ് മീൻസ് ഇതേപോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഭഗവാനപ്പോ ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? ഫസ്റ്റ് നമ്മൾ കർമ്മയോഗത്തിലെ കുറിച്ച് പറയണത് അല്ലെ. അല്ലെ, നമ്മൾ ഫസ്റ്റ് പറയുമ്പോ കർമ്മയോഗത്തെ കുറിച്ചല്ലേ പറയണത്. അതായത് ഭഗവാന് ഫലം ഫസ്റ്റ് നമ്മൾ പറഞ്ഞ എല്ലാവരും എങ്ങനെയാണ് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് നമ്മൾ കാണുന്ന കാറ്റഗറിയിൽ ഫസ്റ്റ് വരുന്നത് അല്ലെ ശരിക്കും. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെന്ന് പറഞ്ഞാല് കർമ്മികളെക്കാളും ഭഗവാന് പ്രിയം ആരോടാണ്? ജ്ഞാനികളോടാണ്, ജ്ഞാനം നേടിയവരോട്. ഭഗവാന് കർമ്മികളെക്കാളും പ്രിയം ജ്ഞാനികളോടാണ്. കർമ്മികൾ എന്ന് പറഞ്ഞ ആരാണ്? കർമ്മം ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര്. അവരെക്കാളും ഭഗവാൻ ഇഷ്ടം ആരാണ്? ജ്ഞാനികൾ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നവര്. അവരോടാണ് ഭഗവാന് പ്രിയം. പക്ഷെ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മുടെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തിലേക്ക് തിരിയണം? ഭക്തിയിലേക്ക് തിരിയണം അല്ലെ. അപ്പൊ ഭഗവാന് ജ്ഞാനികളെക്കാൾ അപ്പൊ ഭഗവാന് പ്രിയം ആരാണ്? ഭക്തന്മാരാണ്. കാരണം നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനാണ് എന്താണ് സൂപ്പർ പവർ, അതല്ലെങ്കിൽ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പിന്നെന്താണ്? നമ്മൾ ഭക്തനാകണം ഭഗവാന്റെ. ഭഗവാന് ജ്ഞാനികളെക്കാളും ഭഗവാൻ ഇഷ്ടം ആരോടാണ്? ഭക്തന്മാരോടാണ് ഭഗവാൻ ഇഷ്ടം. ഇനി ഭക്തന്മാരിൽ ഭഗവാൻ ആരാണ് ഇഷ്ടം? ഭഗവാൻ ആരോടാ ഇഷ്ടം? ഭക്തന്മാരിൽ തന്നെ പ്രേമഭക്തിയിലുള്ളവര്. ഭക്തിയുടെ ഏറ്റവും സ്ഥലം ഏതാണ്? പ്രേമഭക്തി അല്ലെ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ആ പ്രേമഭക്തിയിൽ എത്തിയവരെയാണ് ഭഗവാൻ ഇഷ്ടം. അപ്പൊ ഭക്തന്മാരിലെ പ്രേമഭക്തന്മാരെയാണ് ഇഷ്ടം. പ്രേമഭക്തിയില് ഭഗവാൻ ആരെയാണ് ഇഷ്ടം വരാ? പ്രേമഭക്തിയിൽ ആദ്യം ഗോപികമാര് അല്ലെ. ഗോപികമാരില് ഭഗവാൻ ആരോടാ ഇഷ്ടം? രാധാറാണിയോട്. അതാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ട മനുഷ്യരാശിയുടെ ശ്രേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കർമ്മികളെയാണ് ഭഗവാന്
ഇഷ്ടം എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ കർമ്മികളെക്കാളും ഭഗവാൻ ഇഷ്ടം ആരോടാണ്? ജ്ഞാനികളോട്. ജ്ഞാനികളോട്. ജ്ഞാനികളെക്കാളും ഭഗവാൻ ഇഷ്ടം ആരോടാണ്? ഭക്തന്മാരോട്. ഭക്തന്മാരോടേക്കാളും ഭഗവാൻ ഇഷ്ടം പ്രേമഭക്തിയുള്ളവരോട്. പ്രേമഭക്തന്മാരെക്കാളും ഭഗവാൻ ഇഷ്ടം, പ്രേമഭക്തിയിൽ ഭഗവാൻ ഇഷ്ടം ആരോടാണ്? ഗോപികമാരോട്. ഗോപികമാരില് ഭഗവാൻ ഇഷ്ടം ആരോടാണ്? രാധാറാണിയോട്. മനസ്സിലായോ? അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര് കർമ്മികള്. ആ കർമ്മികളെക്കാളും ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ജ്ഞാനികളോടാണ്. ജ്ഞാനത്തിൽ, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയവര്. പക്ഷെ അതിനേക്കാളും ഭഗവാൻ ഇഷ്ടം ആ ജ്ഞാനം നേടി ഭഗവാന്റെ ഭക്തനാകുന്നവനെയാണ് ഭഗവാൻ ഇഷ്ടം. പിന്നെ ഭക്തന്മാരില് ഭഗവാൻ ഇഷ്ടം പ്രേമഭക്തിയിൽ എത്തുന്നവരെയാണ് ഭഗവാൻ ഇഷ്ടം. ആ പ്രേമഭക്തന്മാരില് ഭഗവാൻ ഇഷ്ടം ആരെയാണ്? ഗോപികമാരെയാണ് ഇഷ്ടം. ഗോപികമാരില് ഭഗവാൻ ഇഷ്ടം ആരെയാണ്? രാധാറാണിയാണ് ഇഷ്ടം. മനസ്സിലായോ? ഇതാണ് 10ാമത്തെ. എളുപ്പല്ലതും? എളുപ്പമുണ്ട് മാതാജി. എളുപ്പമാണ് അല്ലെ. അപ്പൊ ഇതാണ്. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 10. കർമ്മ്യേഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തതാ തേഭ്യസ്താ പശുപാല പങ്കജ ദൃശസ് താഭ്യോപി സാരാധിക പ്രേഷ്ഠാ തത്വദീയം തദീയാ സരസി താംനാശ്രയേത് കാകൃതി. കർമ്മ്യേഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തതാ തേഭ്യസ്താ പശുപാല പങ്കജ ദൃശസ് താഭ്യോപി സാരാധിക പ്രേഷ്ഠാ തത്വദീയം തദീയാ സരസി താംനാശ്രയേത് കാകൃതി. ഇവിടെ എന്താ നമ്മൾ പറഞ്ഞത്? ഫസ്റ്റ് ഫലം ആഗ്രഹിച്ചുകൊണ്ട്, അതായത് ഫലം ഉളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണെന്ന് ശാസ്ത്രത്തിൽ പറയുന്നു. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെക്കാൾ ഭഗവാന് പ്രിയം ആരോടാണ്? ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെ, അതായത് ജ്ഞാനികളെ. അപ്പൊ കർമ്മികളെക്കാൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കർമ്മികള്. ആ കർമ്മികളെക്കാൾ ഭഗവാന് പ്രിയം ജ്ഞാനികളാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവൻ മുൻപറഞ്ഞ എല്ലാവരെക്കാളും മികച്ചവനാണെന്ന്. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പൊ ഇങ്ങനെ ജ്ഞാനം നേടിയിട്ട് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയവൻ, അതായത് ഭക്തൻ, ആ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. പക്ഷെ എന്നാൽ ആ ഭക്തന്മാരില് വിശുദ്ധ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു ഭക്തനാണ്. കർമ്മികളെക്കാൾ പ്രിയം ഭഗവാൻ പറഞ്ഞു ജ്ഞാനിയാണെന്ന് പറഞ്ഞു. ജ്ഞാനിയേക്കാൾ ഭക്തിയുടെ സേവനം ചെയ്യുന്നവര് പ്രിയപ്പെട്ടവനാണ്, അത് ഭക്തനാണെന്ന് പറഞ്ഞു. ഭക്തന്മാരില് വിശുദ്ധ പ്രേമം കൈവരിച്ചവനാണ് ഉയർന്നവൻ എന്ന് പറഞ്ഞപ്പോ പ്രേമഭക്തന്മാരാണെന്ന് പറഞ്ഞു. ഇനി അടുത്തതില് വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികകൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ ഈ പ്രേമഭക്തിയിലുള്ളവരില് ഗോപികമാരാണ് മുന്നിൽ നിൽക്കുന്നത്. എല്ലാ ഗോപികളിലും വെച്ച് കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടവളാണ് രാധാറാണി. അത്രയും പ്രിയപ്പെട്ട രാധാറാണിയെ പോലെ തന്നെ അവളുടെ രാധാകുണ്ട് സരസ്സും പ്രിയപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആര്? അതില് ഗോപികമാരില് രാധാറാണിയാണെന്നും ഭഗവാൻ പറയാണ്. അതേപോലെ തന്നെ പ്രിയമാണ് എന്ത്? രാധാറാണിയുടെ രാധാ സരസ്വതി. അങ്ങനെയിരിക്കെ ആ രാധാകുണ്ടിൽ താമസിച്ച് ആനന്ദോന്മാദം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടു കൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലിക ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ ആരാണ് നിമഗ്നനാകിയിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ടക്കരയിൽ ഇരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. ഇപ്പൊ നമ്മളിവിടെ മനുഷ്യരാശിയുടെ ശ്രേണി നമുക്ക് മനസ്സിലായി, രാധാറാണിയാണെന്ന് വരെ കണ്ടു. അതിനുശേഷം പറയുന്നത് എന്താണ്? ആ
രാധാ സരസിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ രാധാകുണ്ടിന്റെ അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ ആരെയാണ് രാധാറാണി രാധാ ഗോവിന്ദന്മാരുടെ ആ പ്രേമ സേവനത്തില് 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായിട്ടുള്ള അഷ്ടകാലീയ ലീലകള് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തില് ആരാണ് നിമഗ്നനാകാതിരിക്കുക? അപ്പൊ ഭഗവാന്റെ രാധാറാണിന്റെ ലീലകളില് ആരാണ് അതില് നിമഗ്നനാകാതിരിക്കുന്നത്? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ടക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യവാന്മാരെന്ന് പറയണം. അപ്പൊ ഏറ്റവും വിശേഷപ്പെട്ടത് പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭഗവാന് രാധാകുണ്ടും. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിയുന്നത് എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ? ഈ ലോകത്തില് എല്ലാതും എന്താണ്? ഈ മായയില് ഭൗതികമായ ലോകത്തിലുള്ളതെല്ലാം മായയുടെ അധീനതയിലാണ് കഴിയുന്നത്. ഭഗവാന്റെ ചൈതന്യത്തെ 3ആയി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതിക ചൈതന്യത്തെ എന്താണ് പറയുന്നത്? തൃതീയ ശക്തിയായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. തൃതീയ ശക്തിയായിട്ട്, അതായത് ആത്മീയ ചൈതന്യം ഏതാണ്? ഭഗവാന്റെ ആത്മീയ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ്. തടസ്ഥ ശക്തി അല്ലെങ്കിൽ തടസ്ഥ ചൈതന്യം എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. ഭൗതിക ചൈതന്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവിയാണ്. ഈ ഭൗതിക ചൈതന്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തൃതീയ ശക്തി എന്നും പറയുന്നത്. ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഈ ഭൗതിക ലോകത്ത് ജനങ്ങൾ എന്താ ചെയ്തിട്ട് ജീവാത്മാക്കള് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനമായി അധ്വാനിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്ത പുണ്യങ്ങൾ അനുഭവിക്കും പുണ്യലോകത്ത്. വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഭൂമിയിൽ വന്ന് ജന്മമെടുക്കേണ്ടതായിട്ട് വരും. കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരേണ്ടതായിട്ട് വരും. കർമ്മികളിലെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര് ആ കർമ്മത്തിന്റെ ഫലം പുണ്യഫലമാണെങ്കിൽ പുണ്യലോകങ്ങളിലേക്ക് പോയിട്ട് ആ പുണ്യഫലങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ വീണ്ടും എവിടേക്ക് തിരിച്ചു വരേണ്ടി വരും? ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടതായിട്ട് വരും. വൈദിക ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. അതായത് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നവരാണ് ആര്? വികർമ്മികൾ എന്ന് പറയുന്നത്. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കർമ്മം ചെയ്യുന്നവർ വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. അപ്പൊ ശാസ്ത്രപ്രകാരം എന്താണ് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. ഭഗവാനെ പ്രീതിപ്പെടുത്താനായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്ന വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. അപ്പൊ വേദങ്ങൾ അനുസരിച്ച് കർമ്മം കർമ്മം, അകർമ്മം, വികർമ്മം 3 തരത്തിൽ നമുക്കറിയാം. കർമ്മത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കർമ്മം എന്ന് പറഞ്ഞാല് ഏതാണ്? വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം. വേദത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് അകർമ്മം. അപ്പൊ വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നു കഴിഞ്ഞാല് അവര് കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവരാണ്, ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. കാരണം എന്താണ്? കർമ്മികള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. ഇങ്ങനെ സകാമ കർമ്മത്തോടെ പെടുന്നത് കൊണ്ട് മരണശേഷം വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരും. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ എന്താ പ്രശ്നം? ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് വീണ്ടും ഒരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇവർക്ക് ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരമോ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ച് കഴിയാം. അപ്പൊ ഇവർക്ക് എന്താണ്? പുണ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ പുണ്യഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഉയർന്ന ലോകങ്ങളിലേക്ക് പോയിട്ട് നമ്മളുടെ ഓരോരുത്തരുടെയും ആ കഴിവനുസരിച്ച്, അതായത് നമ്മൾ എത്രത്തോളമാണോ നമ്മളുടെ ആ പ്യൂരിറ്റി ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ഒന്നില്ലെങ്കിൽ ദേവശരീരം അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർ അധപതിച്ച് മൃഗങ്ങളായിട്ടോ വൃക്ഷങ്ങളായിട്ടോ ചെടിയായൊക്കെ ജനിക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നതാണ്.
വികർമ്മികൾ ലൗകിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കുവാൻ പോകുന്നത് ക്ലേശപൂർണമായ ഭൗതിക ജീവിതമാണ്. അപ്പൊ വികർമ്മം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? ക്ലേശപരമായിട്ടുള്ള ജീവിതമായിരിക്കും അവരെ കാത്തിരിക്കുന്നത്. കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിലും ശ്രദ്ധ കൊടുക്കുന്നതിന് കാരണം അവർ താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പൊ കർമ്മികള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര് ഭൗതിക സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ധനം നേടാൻ വേണ്ടിയിട്ടും കുറെ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കാണ്? താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകും. അവര് അജ്ഞാനികളായിട്ടായിരിക്കും പിന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അടുത്ത ജന്മത്തിൽ തങ്ങൾക്ക് അധപതനം ഉണ്ടാകുമെന്നും എല്ലാ പ്രവർത്തനങ്ങളും തോൽവിയിൽ കലാശിക്കുമെന്നും ലൗകികർ മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇവരുടെ അജ്ഞാനം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. കാരണം നമുക്ക് വീണ്ടും ഒരു ജന്മം ഉണ്ടാകുമെന്നും നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കേണ്ടി വരും, അപ്പൊ അതനുസരിച്ച് നമുക്ക് അധപതനം ഉണ്ടാകുമെന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഈ ഭൗതിക ലോകത്തുള്ള ഭൗതികവാദികള് അല്ലെങ്കിൽ ലൗകികര് മനസ്സിലാക്കുന്നില്ല. ദശസഹസ്ര കണക്കിന് ആൾക്കാർക്കിടയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ ജ്ഞാനി എന്ന് പറയാം. കുറെ ദശസഹസ്ര കണക്കിന് ആൾക്കാര്, അതിന്റെ ഇടയിൽ സാക്ഷാത്കാരം ലഭിച്ച ഭഗവാനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ആര്? ജ്ഞാനി എന്ന് പറയുന്നത്. ലൗകിക സുഖഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ശ്രേഷ്ഠനാണ്. അപ്പൊ ഈ ഭൗതികമായ സുഖങ്ങളിൽ ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ജ്ഞാനിക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കർമ്മിയേക്കാൾ ശ്രേഷ്ഠനാണ് ആര്? ജ്ഞാനി. ജ്ഞാനി പ്രേമയുധ ഭഗവത് സേവനത്തിലേക്ക് ഉയരാതിരുന്നാൽ അയാൾ അവിദ്യയിൽ കുടുങ്ങിപ്പോകുന്നു. അപ്പൊ എത്രത്തോളം അറിവ് നേടിയിട്ടും നമ്മൾ ആ അറിവ് മാത്രം വെച്ചിരിക്കുകയാണ്, പക്ഷെ എന്നിട്ട് നമ്മൾ ഭഗവാനിലേക്ക് തിരിയുന്നില്ലെങ്കിൽ നമുക്ക് എന്താണ്? നമ്മള് അവിദ്യയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നമ്മൾക്ക് ആ ഒരു അജ്ഞാനം നമ്മളെ ബാധിച്ചു എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ആ ഭക്തിയിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. അപ്പൊ എത്രത്തോളം അറിവ് നേടിയാലും ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾ സമർപ്പണം ചെയ്യുക അല്ലെങ്കിൽ അഭയം തേടിയില്ലെങ്കിൽ ആ ജ്ഞാനം കൊണ്ട് യാതൊരു കാര്യമില്ല. അതെന്താണ്? വിശുദ്ധ ജ്ഞാനമല്ലെന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനാണ്. അപ്പൊ ജ്ഞാനി എപ്പോഴാണോ ഭക്തിയുടെ സേവനത്തിലേക്ക് തിരിയുന്നത്, അപ്പൊ ആ ഭക്തൻ ജ്ഞാനിയേക്കാൾ പ്രിയപ്പെട്ടവനായിട്ട് മാറാണ് ചെയ്യുന്നത്. നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായിട്ട് കരുതും. അപ്പൊ ഈ പറഞ്ഞ ഭക്തന്മാര്, നാരദ മഹർഷി, സനക സനാതന കുമാരന്മാര്, ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നവര് എല്ലാവരെക്കാളും ഉയർന്നവരാണെന്ന് കരുതാം. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികമാർ എല്ലാ ഭക്തന്മാരിൽ വെച്ചും സർവോത്തമ സ്ഥാനീയരായി അംഗീകരിക്കുന്നു. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമാണ് ആര് ലക്ഷ്യം? ഗോപികമാരുടെ ലക്ഷ്യം. അതുകൊണ്ട് മറ്റുള്ള എല്ലാ ഭക്തന്മാരിൽ വെച്ചിട്ടും പ്രിയപ്പെട്ടതാണ് ആര്? ഗോപികമാര്. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിനും കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യാവസ്ഥയിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഭഗവാനെ എപ്പോഴും സ്മരിക്കുന്നതും ഭഗവാനെ എപ്പോഴും സമ്പർക്കം ചെയ്തിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല. ഗോപികളിൽ വെച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം സർവോത്തമമാണ്. രാധാറാണിയുടെ പ്രേമ ഭക്തിയുടെ സേവനത്തെ ആർക്കും അതിശയിക്കാൻ സാധിക്കില്ല. അപ്പൊ ഗോപികളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? രാധാറാണിയാണ്. കാരണം ആ രാധാറാണിയുടെ ഭക്തിയുടെ സേവനത്തെ അതിശയിക്കാനായിട്ട്, അതിനെ കവർ ചെയ്യാനായിട്ട് ആർക്കും സാധ്യമല്ല. രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. ഭഗവാന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതാണോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്നാനസ്ഥാനമായ രാധാകുണ്ഡവും. അപ്പൊ രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കാൻ വേണ്ടി, ഒരു ഭക്തയുടെ മനസ്സ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നത്. കാരണം ഭഗവാന് എങ്ങനെയാണ് ഒരു ഭക്തയുടെ ഒരു മനോഭാവം എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം ഭഗവാന്റെ അടുത്ത് രാധാറാണി പറയാണ്, ഭഗവാന് എല്ലാവരെ കുറിച്ച് അങ്ങനെ പറയാണ്, പക്ഷെ ഒരു ഭക്തയുടെ മനസ്സ് ഭഗവാൻ അറിയില്ല. അപ്പോഴാണ് ഭഗവാൻ ചിന്തിക്കുന്നത്, ശരി, ഒരു ഭക്തൻ എങ്ങനെയാണ് എന്നെ കാണുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നും വിചാരിച്ചിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭുവായിട്ട് ഒരു ഭക്തന്റെ രൂപത്തില് അവതരിക്കുന്നത്.
അങ്ങനെ രാധാറാണി പ്രകാരം ഭഗവാന് പ്രിയപ്പെട്ടതാണോ അത്ര തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്നാനസ്ഥാനമായിട്ടുള്ള രാധാകുണ്ടും എന്ന് ഭഗവാനോട് പറയാം. അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാറാണി, അതേപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് രാധാറാണിയുടെ സരസ്സും എന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी. अപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ശ്ലോകം 10 പറയുന്ന ഉപദേശം എന്ത്? 10 പറയുന്ന ഉപദേശം എന്താണ് മാതാജി? 10 പറയുന്നത് എന്താണ്? കർമ്മം ചെയ്യുന്ന കർമ്മിയേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തൻ, ഭക്തനേക്കാൾ ശ്രേഷ്ഠമാണ് പ്രേമഭക്തിയായിട്ടുള്ള ഗോപികർ, ഗോപികമാരെക്കാട്ടും ശ്രേഷ്ഠമാണ് രാധാറാണി. ഒന്ന് കർമ്മിയേക്കാൾ ശ്രേഷ്ഠം ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠം ഭക്തൻ, ഭക്തനേക്കാൾ ശ്രേഷ്ഠം പ്രേമഭക്തർ, പ്രേമഭക്തിയിലുള്ളവരില് പ്രേമഭക്തിയില് ഗോപികമാരില് രാധാറാണി അല്ലേ? എങ്ങനെയുള്ളവരാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഭഗവാന് കൂടുതൽ ഇഷ്ടം ആരെയാണ്? രാധാറാണി. എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഭക്തിയോടുകൂടിയുള്ളവര്, പ്രേമഭക്തി ആയിരിക്കണം, പ്രേമഭക്തി ആയിരിക്കണം. ഭക്തിയോട് കൂടിയവരോട് രാധാറാണിക്ക് വിപ്രലംബ നിരന്തരം ചെയ്യുന്നതിനേക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ്. അതായത് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഇവിടെ രൂപ ഗോസ്വാമി പരിഭാഷയിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത് ഇവിടെ? ജീവിതത്തിന്റെ ഉന്നത മൂല്യത്തെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ടത്. ജ്ഞാനികളെയാണെന്ന് നമ്മളെ ഭാവാർത്ഥത്തിലല്ല പരിഭാഷയില് നമ്മളെ പ്രഭാത് സ്വാമി എഴുതിയിട്ടുണ്ട്. അപ്പൊ ആരെയാണ്? ജ്ഞാനികളെ. ഭഗവാൻ കൂടുതൽ ഇഷ്ടം പറയുന്നത് ജ്ഞാനികളെ. 3 തരം ചൈതന്യങ്ങൾ ഏതൊക്കെയാണ്? ആത്മീയം, തടസ്ഥം, ഭൗതികം. വികർമ്മികൾ ആരാണ്? വൈദിക ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നത്. അതായത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കർമ്മം ചെയ്യുന്നവര് വികർമ്മികളാണ്. ശാസ്ത്രത്തിന് വിരുദ്ധമായ കർമ്മം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു ഉദാഹരണം പറയാം. ശാസ്ത്രത്തിന് വിരുദ്ധം, ധർമ്മശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കർമ്മം ചെയ്യാന്ന് പറഞ്ഞ അതിനൊരു ഉദാഹരണം എന്ത് പറയും നമ്മള്? നിയമനിയമങ്ങളൊന്നും പാലിക്കാതെ അല്ലാതെ അത് നമ്മളെല്ലാവരും ചെയ്യണല്ലേ, അതല്ല. എന്താ പറയാൻ പറ്റ? വികർമ്മത്തിനൊരു ഉദാഹരണം നമുക്ക് അറിയണ്ടേ വികർമ്മം എന്താന്നുള്ളത്? കൈക്കൂലി കൊടുത്തിട്ട് ചെയ്യില്ലേ നമ്മള്? അത് കൈക്കൂലി കൊടുത്തിട്ട് ചെയ്യുന്നത് അല്ലാതെ ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്യണത് കൊലപാതകം തൊട്ട്. മാതാജി പണ്ട് പറ തലകീഴായിട്ടൊക്കെ നിന്നൊക്കെ ചെയ്യത്തില്ലേ? ശാസ്ത്രവിരുദ്ധമായിട്ടല്ലാതെ ഈ മണ്ണ് കുഴിച്ചിട്ടോ മണ്ണിനകത്ത് ഞാനതൊക്കെ ചെയ്യണം. അല്ലാതെ നമുക്ക് എളുപ്പത്തിൽ പറയണ്ടേ കൊലപാതകം എന്താ? കൊലപാതകം ചെയ്യുന്നതാ ശാസ്ത്രവിരുദ്ധം. അല്ല, ശാസ്ത്രവിരുദ്ധല്ലേ കൊലപാതകം? കളവ്, ആത്മഹത്യ നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഭഗവത്ഗീതയിൽ 6 തരം അക്രമികളെ കുറിച്ച് പറയുന്നില്ലേ? ശാസ്ത്രവിരുദ്ധമായിട്ടല്ലേ പറയുന്നത് അല്ലേ? വീട് തീ വെക്കുന്നത്, അന്യന്റെ ഭാര്യ കൊള്ളയടിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വികർമ്മത്തിൽ പറയുന്നത് കേട്ടോ. വികർമ്മം എന്ന് വെച്ചാൽ നമുക്ക് എന്താണെന്നും കൂടി അറിയണ്ടേ. അപ്പൊ അത് ഏതൊക്കെയാണ് വികർമ്മം? നന്നായി ചോദിച്ചത്. വികർമ്മം ഏതൊക്കെയാണ്?
ഈ പറഞ്ഞതൊക്കെ കൊലപാതകവും കളവും ഒക്കെ എന്താണ് വികർമ്മത്തിൽ വരുന്നത്. ശാസ്ത്രവിരുദ്ധമായിട്ട് പറഞ്ഞ 6 ലിസ്റ്റ് നമ്മളെ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട് അല്ലെ. 6 പേരെ അക്രമികളെ പറയുന്നുണ്ട്. ഇവരൊക്കെ വികർമ്മികളാണ്. ഇതൊക്കെ ചെയ്യുന്നവര്. അശുഭ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവര് മൃഗങ്ങളായിട്ടും മറ്റേ ചെടികളായിട്ടൊക്കെ ജനിക്കുന്നു അല്ലെ. അതെ, അവരെന്താണ് അശുഭകർമ്മങ്ങള് അധപതിച്ച് മൃഗങ്ങളായിട്ടോ വൃക്ഷങ്ങളായിട്ടോ ചെടികളൊക്കെ ആയിട്ട് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോ മൃഗങ്ങളാവാം, ചെടികളാവാം, വൃക്ഷങ്ങളൊക്കെ ആയിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളനുസരിച്ചിട്ട് വീണ്ടും ഭൂമിയിലേക്ക് വരും. അതായത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ, പുണ്യകർമ്മങ്ങൾ ആണെങ്കിൽ ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട് പുണ്യലോകത്ത് പോകും. അവിടെ പുണ്യഫലങ്ങൾ അവസാനിക്കുമ്പോ വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്ത്, ഭൂലോകത്ത് വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്ന് പറയുന്നത്. ഒരാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയുന്നത് എപ്പോഴാണ്? വികർമ്മം ചെയ്യുമ്പോൾ അല്ല, വിശുദ്ധമല്ല. ജ്ഞാനം വിശുദ്ധമല്ലാതാകുന്നത് എപ്പോഴാണ്? അജ്ഞാനി ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയിട്ടും വീണ്ടും എന്തിലേക്ക് വരാതാകുമ്പോ, ഭക്തിയിലേക്ക് കടക്കാതാകുമ്പോഴെന്നല്ലേ നമ്മൾ പറഞ്ഞത്? അജ്ഞാനം അല്ലെ, അവിദ്യ കാരണം, അജ്ഞാനം കാരണം അല്ലെ. അതായത് ഭക്തിയിലേക്ക്, അതായത് ഭഗവാനെ ശരണം പ്രാപിക്കാതിരിക്കുക. അതായത് ജ്ഞാനം നേടി, ഇപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള ജ്ഞാനം നമ്മൾ നേടി, എന്നിട്ടും നമ്മള് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആരാ? നമ്മൾ എന്താണ്? നമ്മുടെ ജ്ഞാനം വിശുദ്ധമല്ല. നമ്മൾ വെറുതെ അത് നേടിയിട്ട് കാര്യമില്ലല്ലോ. പഠിച്ച് പുസ്തകം അടച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തിനാ ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത്? നമ്മൾ ഭക്തിയിലേക്ക് തിരിയാൻ വേണ്ടി, ഭഗവാനെ മനസ്സിലാക്കി ശരണാഗതി പ്രാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കിയിട്ടും ഭഗവാന്റെ ശരണങ്ങളെ അഭയം തേടുന്നില്ലെങ്കിൽ ആ ജ്ഞാനം എന്തല്ല? വിശുദ്ധമല്ല. മാതാജി ആ, ഞാൻ ലീവ് ആവുകയാണെ, അമ്പലത്തിൽ വരെ പോണം. ശരി ശരി. ഒരു വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തി പരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോൾ? അതായത് അത് പറഞ്ഞില്ലേ നമ്മള്, ഒരു വ്യക്തിയെ ജ്ഞാന വിമുക്ത ഭക്തി പരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോഴാണ്? അതായത് ഒരു ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഒട്ടും താമസിയാതെ തന്നെ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കൃഷ്ടനായി തീരും. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയാണ് ജ്ഞാന വിമുക്ത ഭക്തി പരമൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ജ്ഞാനി എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാല് അവൻ ആരായിട്ട് മാറും? ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ഭക്തനായിട്ട് മാറും അല്ലെ. ജ്ഞാനി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള അടുത്ത തലത്തിലേക്ക് പോയി ഭക്തനായിട്ട് മാറി. അങ്ങനെയുള്ള പുരോഗമിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാന വിമുക്ത വ്യക്തിപരമൻ, ഭക്തിപരമൻ എന്ന് പറയാം. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഒന്നുകൂടെ പറയൂ മാതാജി. അതായത് നമുക്ക് ജ്ഞാനം നേടിയിട്ട് നമുക്കത് മനസ്സിലായപ്പോ നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ എന്തിലേക്ക് കടന്നു? ഭക്തിയിലേക്ക് കടന്നു. അപ്പൊ എന്തായി? ജ്ഞാനിയേക്കാളും അടുത്ത തലത്തിലേക്ക് ആരെത്തി? ആ ഭക്തനെത്തി അല്ലെ. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാന വിമുക്ത ഭക്തിപരമൻ എന്ന് പറയാം. മനസ്സിലായോ പറഞ്ഞത്? അതായത് ജ്ഞാനം നേടിയിട്ട് നമ്മൾ ഭക്തിയിലേക്ക് കടക്കുക. അപ്പൊ ഭക്തിയുടെ അടുത്ത ജ്ഞാനിയുടെ അടുത്ത തലത്തിലേക്ക് എത്തിയില്ലേ നമ്മൾ? ഭക്തനായില്ലേ? അപ്പൊ അങ്ങനെ ആ തലത്തിലേക്ക് എത്തിയ പുരോഗമിച്ച ഭക്തനെയാണ് നമ്മള് ജ്ഞാനവിമുക്ത ഭക്തപരമൻ എന്ന് പറയുന്നത്. ഒരു ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുമെന്നാണ് ഭഗവത്ഗീത ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുക. ഒരു ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുന്നെന്ന് ഭഗവത്ഗീതയിൽ 7-ാമത്തെ അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നു. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അനവധി ജന്മങ്ങൾക്ക് ശേഷം എല്ലാ കാരണങ്ങൾക്കും കാരണമായ എല്ലാം സ്ഥിതി ചെയ്യുന്നതിൽ ഭഗവാനാണെന്ന് മനസ്സിലാക്കി ആ ശരിയായ അറിവ് നേടിയവൻ എന്ത് ചെയ്യും? ഭഗവാനെ പ്രാപിക്കും. അത് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ്. പറയുന്നത് എങ്ങനെയാണ്? അനേകം ജന്മങ്ങൾക്ക് ശേഷം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളമാണ്. കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തരിൽ ഗോപികമാരാണ് ഉന്നതെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്?
കാരണം അവര് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് അതിൽ കവിഞ്ഞ് വേറെ ഒന്നും ആരാഗ്രഹിക്കുന്നില്ല. ഗോപികമാരാഗ്രഹിക്കില്ല. അവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമേ അവർ ഇച്ഛിക്കുന്നുള്ളൂ. വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഗോപികമാര് എല്ലാ ഭക്തന്മാരിൽ വെച്ചും ഏറ്റവും ഉത്തമമായ സ്ഥാനത്തിന് അർഹതയുള്ളവരാണ്. ഗോപികമാരിൽ സർവോത്തമ സ്ഥാനം ആരുടേതാണ്? രാധാറാണിയുടെ അല്ലെ? എന്തുകൊണ്ടാണ്? രാധാറാണിയുടെ ഭക്തിയുടെ സേവനത്തെ അതിശയിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. രാധാറാണിയുടെ ഭക്തിയുടെ സേവനത്തെ അതിശയിക്കാൻ ആർക്കും സാധ്യമല്ലാത്തത് കൊണ്ട് രാധാറാണിയാണ് ഏറ്റവും ഉത്തമ സ്ഥാനത്ത് നിൽക്കുന്നത്. ഭഗവാന് പോലും രാധാറാണിയുടെ ആ ഭാവധാർഢ്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഭഗവാന് പോലും രാധാറാണിയുടെ ആ ഭാവം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ ശ്ലോകത്തിലൂടെ രൂപഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്താണ്? രാധാറാണിയാണ് ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും മികച്ചവളെന്നും രാധാകുണ്ഡമാണ് ഏറ്റവും മികച്ച സ്ഥാനം എന്നുമാണ് ഇവിടെ ആര് പറയുന്നത്? രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. രാധാറാണിയാണ് ഏറ്റവും ഭക്തന്മാരിൽ ഏറ്റവും മികച്ചത് രാധാറാണിയാണെന്നും രാധാകുണ്ഡാണ് ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും മികച്ച സ്ഥാനം എന്നിവിടെ പറയാണ്. ഒരു ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ജ്ഞാനിയെ കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് പരിഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ജ്ഞാനി മനസ്സിലാക്കാണല്ലേ. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയണം. ആ ജ്ഞാനിക്ക് മനസ്സിലാവാണെന്ത്? താൻ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാകാണ്. മാത്രമല്ല താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാണ്. തന്റെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ ജ്ഞാനി എവിടേക്ക് തിരിയുന്നത്? ഭക്തിയിലേക്ക് കടക്കുന്നത്. അല്ലെങ്കിൽ ഭഗവാനെ എന്ത് ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിക്കുന്നത്, ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ജ്ഞാനി കർമ്മിയേക്കാൾ ശ്രേഷ്ഠനാണെന്ന് പറയാം. ഇപ്പൊ ഭൗതികമായ സുഖങ്ങളെല്ലാം വിരക്തി ഉണ്ടാക്കി ഭഗവാനോട് ആസക്തി ഉണ്ടാക്കാൻ ആര് ശ്രമിക്കും? ആ ഒരു ജ്ഞാനി ശ്രമിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം മനസ്സിലാക്കുമ്പോൾ. അപ്പൊ ആ ജ്ഞാനി ഭഗവാൻ എന്ത് മനസ്സിലാക്കാം? ശ്രേഷ്ഠനാണെന്ന് പറയാം, നമുക്ക് ഉത്കൃഷ്ടനായിട്ട് പറയാം.